വട്ടവടയിൽ നിന്ന് ചിതലിയാറിലേക്ക് ഞങ്ങൾ 7 പേര് നടത്തിയ യാത്രയാണ് ഇത്. വളരെ മനോഹരമായ ഒരു യാത്രയായിരുന്നു. അവിടെ ചെല്ലുമ്പോൾ ഗുഹയും വെള്ളച്ചാട്ടവും ഒക്കെയായിട്ട് വളരെ നല്ലൊരു സ്ഥലം. അവിടെ വെള്ളച്ചാട്ടത്തിന് താഴെയൊക്കെ ആയിട്ട് കുറേയേറെ പണികൾ നടക്കുന്നുണ്ട്. ഒന്നുകൂടി മോടി പിടിപ്പിച്ചുകൊണ്ട് ഉള്ള പണികളൊക്കെ നടക്കുന്നുണ്ട്. ഇത് നമ്മൾ ചെല്ലുമ്പോഴുള്ള ഒരു സ്ഥലമാണ്. ഞങ്ങൾ ഗുഹയൊക്കെയും ഈ പ്രദേശത്തായിരിക്കും എന്ന് കരുതിയുകൊണ്ട് കഷ്ടപ്പെട്ട് കയറി പോകുന്നതാണ് ഈ കാണുന്നത്. കയറിപ്പോയിട്ട് അതുപോലെ തന്നെ വീണ്ടും കഷ്ടപ്പെട്ട് തന്നെയാണ് തിരിച്ചിറങ്ങി വരേണ്ടി വന്നത്. ഇതവിടുത്തെ ഒരു ചെറിയൊരു വെള്ളച്ചാട്ടം. ഇങ്ങനൊരു ചെറിയ പാലത്തിലൂടെയൊക്കെ വേണം നമുക്ക് ഗുഹയിലേക്ക് പോകുവാനായിട്ട്. അപ്പോൾ വളരെ കഷ്ടപ്പെട്ട് ഇതിലൂടെയൊക്കെ കടന്നു പോയി ഇതാ വരുന്നു. ആദ്യം വരുന്നത് മെജിറ്റ് ഫാദറാണ്, രണ്ടാമത് ജെയ്മു ഫാദർ, മൂന്നാമത്തത് സാജൻ ഫാദർ, നാലാമത്തത് ജെയിൻ ഫാദർ, അഞ്ചാമതായിട്ട് വരുന്നത് ജെയിംസ് ആണ്, ഫാദറാണ്. ലാസ്റ്റ് അലക്സ് ഫാദറാണ് വരുന്നത്. വളരെ കൂടിയൊക്കെയാണ് ഞങ്ങളിങ്ങനെ മുന്നോട്ട് പോകുന്നത്. ആ പാലത്തിലൂടെ തന്നെ കടന്നു പോരാനായിട്ട് കഷ്ടപ്പെട്ടു കേട്ടോ. ഇനി കുറച്ച് നടക്കാനുണ്ട്. അപ്പോൾ കഴിഞ്ഞ പ്രാവശ്യം ഇവിടെ ഞാൻ വന്നപ്പോൾ ഇങ്ങനെ ഒരു ഗുഹേനെ കുറിച്ച് ആരും ഒന്നും പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇവിടെ വെള്ളച്ചാട്ടത്തിൽ ഒന്ന് കുളിച്ച് തിരിച്ചു പോവുകയാണ് ഇതിനു മുമ്പ് വട്ടവടയിൽ വന്നപ്പോൾ ചെയ്തത്. അപ്പോൾ ഈ പ്രാവശ്യം അവിടെ ഉണ്ടായിരുന്ന ഒരു ചേട്ടൻ പറഞ്ഞു അവിടെ ഗുഹയുണ്ട്, ഗുഹയിൽ പോയി കയറി ഇറങ്ങുക എന്നത് വളരെ ടഫായൊരു കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പോൾ ഇതാണ് അതിൻ്റെ ഗുഹ. വെട്ടമൊന്നുമില്ല, നമ്മൾ മൊബൈലിലെ വെട്ടമൊക്കെ ഉപയോഗിച്ച് കയറാവുന്നതാണ്. അപ്പോൾ അതിസാഹസികമായിട്ടൊക്കെ കയറേണ്ട ഒരു സ്ഥലമാണ്. ഒരാൾക്ക് ഒരു സമയത്ത് കയറുവാനായിട്ട് സാധിക്കുകയുള്ളൂ. അപ്പോൾ താഴത്തു നിന്നാണ് മുകളിലേക്ക് കയറുന്നത്. ഞങ്ങളുടെ കൂടെ വന്നവരിൽ എല്ലാവരും ഒന്നും കയറാനായിട്ട് സാധിച്ചില്ല. കാരണം കാല് ഒക്കെ വേദനയുള്ളവരും മുട്ട് കൃത്യമായി നന്നായിട്ട് മടക്കാൻ പറ്റാത്തവരൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും കയറാൻ സാധിച്ചില്ല. അപ്പോൾ ഇത്തിരി ടഫായ ഒരു കാര്യമാണ്. ഒന്നാമത്തത് ഇതിനെക്കുറിച്ച് ഇതിനു മുമ്പ് ഒരു ധാരണ ഉണ്ടായിരുന്നില്ല എന്നുള്ളതാണ് ഒരു കാര്യം. അപ്പോൾ ഞങ്ങളെല്ലാവരും തന്നെ കയറി. പക്ഷെ അത് ഒരു രസകരമായൊരു അനുഭവമായിരുന്നു ഇത് കയറി കഴിഞ്ഞപ്പോൾ. കയറുന്ന സമയത്ത് പേടിയും ഒക്കെയും തോന്നി. പക്ഷേ ഓരോരുത്തരായിട്ട് കയറിയവർ അടിപൊളി എന്ന് പറഞ്ഞു കഴിഞ്ഞപ്പോൾ പിന്നിലൂടെ വന്നവർക്ക് എല്ലാവർക്കും തന്നെ താല്പര്യമായിട്ട് തന്നെ കയറുകയുണ്ടായി. അപ്പോൾ ബാക്കിൽ നിന്ന് ഓരോരുത്തർ മൊബൈലിൻ്റെ ടോർച്ചൊക്കെ അടിച്ച് തന്ന് വെട്ടമൊക്കെയും കാണിച്ചു തന്ന് കയറി. കഷ്ടപ്പെട്ടാണ് ഓരോരുത്തർ കയറുന്നത്. അപ്പോൾ നിങ്ങൾ ഈ സ്ഥലത്ത് വന്നാൽ മൂന്നാറിൽ നിന്ന് വട്ടവടയിൽ നിന്ന് ചിതലിയാർ എന്ന വെള്ളച്ചാട്ടത്തിൽ വരികയാണെങ്കിൽ ഇങ്ങനെയുള്ളൊരു സ്ഥലം മിസ് ചെയ്യരുത്. നല്ലൊരു അനുഭവമാണ്. ഞങ്ങൾ അങ്ങനെ ഈ ഗുഹയുടെ മുകളിൽ കയറിയെന്ന് ഒരു ഫോട്ടോ എടുത്തു. മനോഹരമായൊരു ചെറിയ ഈ ചാനൽ ഇതുവരെയായിട്ടും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് പ്രോത്സാഹിപ്പിക്കുക. ഓരോ സബ്സ്ക്രൈബറും വളരെ പ്രധാനപ്പെട്ടതാണ്. യാത്രയായിരുന്നു കേട്ടോ ചിതലിയാർ വെള്ളച്ചാട്ടം. അത് പോയില്ലായിരുന്നെങ്കിൽ വലിയൊരു നഷ്ടമായേനെ. ഇങ്ങനെയുള്ള ഗുഹയൊക്കെ വളരെ രസകരമായൊരു അനുഭവമായിരുന്നു. ഇനി മുകളിലേക്ക് പോയിട്ടൊക്കെയും ഇഷ്ടംപോലെ ഫോട്ടോ എടുക്കാനായിട്ട് നല്ല ഫ്രെയിമുകളുള്ള സ്ഥലമാണ്. നന്ദി.